ഒരുമാതിരി എരണം കെട്ടിയ ഒരു കാലാവസ്ഥ. രാവിലെ വെയിൽ, വൈകിട്ട് മഴ, അതും വാർഡ് തിരിച്ചുള്ള മഴ. വൈകിട്ടൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ രണ്ടുപേരോട് മീൻ വാങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. നമ്മുടെ നാട്ടിൽ അത്യാവശ്യം നല്ല ഫ്രഷ് മീൻ കിട്ടുന്നത് ഇവിടെയാണ്. മീൻ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണെങ്കിൽ പോലും നമുക്ക് കുറച്ച് ദുരുദ്ദേശങ്ങളൊക്കെ ഉണ്ട്. ഡൽഹിയിൽ പ്രകൃതി ഭംഗി ഇല്ലാത്തതുകൊണ്ട് തന്നെ അവർക്ക് കുറച്ച് പ്രകൃതി ഭംഗി ആസ്വദിക്കണം പോലും. അത് ഇത്ര വലിയ തുന്തരമാകുമെന്ന് നമ്മൾ വിചാരിച്ചില്ല. മീനൊക്കെ വാങ്ങിച്ചിട്ട് ഇറങ്ങാൻ നേരം അത്യാവശ്യം ചാറ്റമഴയൊക്കെ ഉണ്ടായിരുന്നു. കുറച്ചുകൂടെ മുമ്പോട്ട് ചെന്നപ്പോഴത്തേക്കും നല്ല ഇടിച്ചു കുത്തിയുള്ള മഴ. ആ മഴയത്ത് നമ്മൾ വാങ്ങിച്ച മീൻ റോഡിൽ പോവുകയും ചെയ്തു. അതിന്റെ മുകളിലൂടെ നമ്മുടെ വണ്ടി കയറി ഇറങ്ങുകയും ചെയ്തു. ശുഭം. ഒരുമാതിരി ഇടിവെട്ടിവന്റെ തലയിൽ പാമ്പ് കടിച്ച അവസ്ഥയായിരുന്നു. അപ്പൊ പെറുക്കി എടുക്കാൻ പെട്ടപാട് നമുക്ക് രണ്ടുപേർക്കും മാത്രം അറിയാം. ഈ മഴ എന്നൊക്കെ പറയുന്നത് നമുക്ക് പ്രകൃതി തന്നൊരു അനുഗ്രഹമാണ്. നമ്മൾ പരമാവധി ഉപയോഗിക്കണം. പനി പിടിച്ച് കിടക്കുമ്പോഴും നീ ഈ വർത്താനം തന്നെ പറയണം, എന്നല്ലേ നിങ്ങളിപ്പോ വിചാരിച്ചേ? എനിക്കറിയാം. ഞാൻ ഈ വീഡിയോ തുടങ്ങിയപ്പോ പറഞ്ഞില്ലേ മഴ വാർഡ് തിരിച്ചാ പെയ്യുന്നത്. ഇവിടെ മഴയില്ല. പ്രകൃതിയുടെ ഓരോ കുറുമ്പുകളെ കൊച്ചു കള്ളൻ. പിന്നെ നമ്മളൊന്നും നോക്കില്ല. മഴയൊക്കെ അല്ലേ, ഒരു ചായം കടിയാകാന്ന് വിചാരിച്ച് നമ്മൾ നേരെ ചായക്കടയിലേക്ക് പോയി ഉഴുന്നുവട, പരിപ്പുവട തുടങ്ങിയ സംഭവ വികാസങ്ങളൊക്കെ വാങ്ങിച്ചു വിട്ടിട്ട് വീട്ടിൽ വന്നിട്ട് നമ്മൾ നേരെ പോയി അമ്പലത്തിലേക്ക്. അമ്പലത്തിൽ സ്കന്ദപുരാണം നടക്കുമായിരുന്നു. അതുമല്ല പള്ളിയിറക്കം അമ്പലത്തിലെ ജീവിതം വരുന്നുണ്ടായിരുന്നു. അതൊക്കെ അവർ പോയി കണ്ടു. വീട്ടിൽ തിരിച്ചു വന്നു. എനിക്ക് പോകാൻ പറ്റിയില്ല. ഓക്കെ ബൈ.